Hi dears, welcome back to my channel. It's my area. ഇന്ന് ജസ്റ്റ് ഒരു ട്രാവലിംഗ് വ്ളോഗാണ്. ഞാൻ അവിടെ യു എയിലായിരുന്നപ്പം ഞങ്ങൾ പോയ ഒരു ട്രാവലിംഗ് വ്ളോഗാണ്. ട്രാവലിംഗ് എന്നൊന്നും പറയാൻ പറ്റില്ല, ജസ്റ്റ് ബുർജ് ഖലീഫയും അതുപോലെ തന്നെ അവിടുത്തെ വാട്ടർ ഷോയും ആണ്. കുറച്ച് ആൾക്കാരെങ്കിലും ഇങ്ങനെ ട്രാവലിംഗ് വ്ളോഗ്സും പിന്നെ അങ്ങനെ ട്രാവലിങ്ങിനെ കുറിച്ചിട്ടൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും. അപ്പം ബുർജ് ഖലീഫ എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ മനസ്സിൽ ഓർമ്മ വരുന്നത് ടോളസ്റ്റ് ബിൽഡിംഗ് എന്നുള്ള കാര്യമാണ്. നമ്മുടെ ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗ് ആണ് ബുർജ് ഖലീഫ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഉയരം എന്ന് പറയുന്നത് 828 മീറ്റർ ആണെന്നാണ്. അപ്പം എത്രത്തോളം ഹൈറ്റ് ഇതിനുണ്ടാവും എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ വാട്ടർ ഷോ ആണ്. ഇതിൻ്റെ ടൈമിംഗ് എന്ന് പറയുമ്പം ഫ്രൈഡേസിൽ 2 o'clock ഉച്ചയ്ക്ക് 2 o'clock, പിന്നെ ഒരു 6 PM തുടങ്ങി അരമണിക്കൂർ ഇടവിട്ട് 11 o'clock വരെ ഉണ്ട്, 11 PM വരെ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇനി സപ്പോസ് പോവുകയാണെങ്കിൽ ഈ ടൈമിംഗ് നിങ്ങൾക്ക് ഉപകരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നിങ്ങൾ ജസ്റ്റ് കണ്ടു നോക്കൂ.